ദുരിതം പേറിക്കൊണ്ടിരിക്കുന്നു. നമ്മളെല്ലാവരും എല്ലാ മേഖലയും അടച്ചും കൂട്ടിയൊക്കെ ഇതിന് ഇപ്പം തുറന്നും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ കലാമേഖലയിൽ മാത്രം തുറക്കൽ വളരെ ശോചനീയമാണ്. അതിനിടയിലാണ് ഈ സ്റ്റുഡിയോ നിങ്ങളുടെ നാട്ടിന് അനുഗ്രഹമായിട്ട് വരുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട പാട്ടും അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെ ഉണ്ടോ, എന്തൊക്കെ കലകൾ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ നിങ്ങൾക്ക് സാധ്യമാകുമോ അതെല്ലാം നിങ്ങൾക്ക് ഇവിടെ ചെറിയ സൗകര്യത്തിനകത്ത് നമ്മുടെ ഷാഫി ചാപ്പൂസും നിയാസും കൂടെ ഒരുക്കിയിരിക്കുകയാണ് അവരുടെ കൂട്ടുകാർ. അപ്പോൾ മ്യൂസിക് ബീറ്റ്സ് അല്ലേ, മ്യൂസിക് ബീറ്റ്സിൻ്റെ ഈ ഉദയത്തിലുള്ള ഈ ഒരു സ്റ്റുഡിയോയിൽ തുടർന്നുള്ള പ്രയാണം എന്ന് പറയുന്നത് നിങ്ങളുടെ നാട്ടുകാരുടെ അതിൽ തന്നെ കലാകാരന്മാർ അതുപോലെ നിങ്ങളുടെ ആഘോഷവേളകളിലൊക്കെ നമ്മളിപ്പോൾ അത് പാർട്ടി പരിപാടിയായാലും സ്വകാര്യമായ നമ്മുടെ കല്യാണങ്ങൾ അതുപോലെ ഭർത്തൃ ഫംഗ്ഷൻ അങ്ങനത്തെ എന്ത് തന്നെ വരുമ്പോഴും അതിൽ അതുമായിട്ട് ബന്ധപ്പെട്ട പാട്ടുകളും അതുപോലെ അതിൻ്റെ പറച്ചിലുകൾ അനൗൺസ്മെൻറ്റൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റുഡിയോയിൽ സൗകര്യപൂർവ്വം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ സ്ഥാപനമായിട്ട് സഹകരിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന വയ്ക്കുകയാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എനിക്കും വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നേതാവിൻ്റെ കൂടെ നിൽക്കാൻ സാധിച്ചതിന് ഒരുപാട് സന്തോഷമുണ്ട്. അദ്ദേഹത്തോടൊപ്പം ഒരു വേദി പങ്കിട്ട് ഒരുപാട് വർഷങ്ങളായി. എനിക്ക് നേരത്തെ നല്ല നേരിട്ട് പരിചയമുള്ള ഒരു ജ്യേഷ്ഠ സഹോദരനായിട്ട് കാണുന്ന ഒരു ആളാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട മുനീർ സാഹിബിനൊപ്പം ഈ ഒരു വേദിയിൽ കൂടെ പങ്കിടാൻ സാധിച്ചത് അഭിമാനത്തോടെ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. പിന്നെ എന്താണ്, ഇവിടെ കുറേ കലാകാരന്മാരൊക്കെ ഉണ്ട്. ചാപ്പൂസിന് പണി കൊടുക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, അതായത് കടം പറഞ്ഞു പോകുന്ന പരിപാടി അല്ലെങ്കിൽ കുറേ റെക്കോർഡിംഗ് ഒക്കെ ചെയ്തിട്ട് ചാപ്പൂസിനെ നിയാസിനൊക്കെ സോപ്പിടാൻ എളുപ്പമാണ്. ഇവരെ കുറേ പാടാൻ തുടങ്ങി നിൽക്കുന്ന കുറേ കൂട്ടുകാരുണ്ട് ഇവരൊക്കെ. അപ്പോൾ അവരെയൊക്കെ പാടിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് പേയ്മെൻറ്റ് വാങ്ങിക്കൊള്ളാം, എന്നോടായാലും പേയ്മെൻറ്റ് വാങ്ങണം എന്നുള്ളതൊരു ഓർമ്മപ്പെടുത്തി. ഇത് തമാശ രൂപേണ ഞാൻ കാര്യം പറഞ്ഞതാണ്, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ സ്റ്റുഡിയോ ഉണ്ടാവില്ല, പിന്നെ നിങ്ങൾ ഇറക്കിയ പൈസ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇതൊക്കെ ആദ്യമേ പറഞ്ഞിരുന്ന എന്തിനാന്ന് പറഞ്ഞാൽ കുറേ പേരുടെ അനുഭവം ഞാൻ കാണുന്നുണ്ടാവുന്നത്. അതുകൊണ്ട് ആർക്കും ഈ ക്രെഡിറ്റ് പരിപാടിക്കൊന്നും നിൽക്കണ്ട, അന്നേരം പൈസ വാങ്ങിയിട്ട് എല്ലാ പദ്ധതിയും. പിന്നെ നാട്ടുകാരുടെ സഹകരണമൊക്കെ എന്തായാലും ഉണ്ടാവും, കാരണം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആരും അടുത്തടുത്ത് പോകാൻ തന്നെ ഭയപ്പെടുന്ന ഈ സമയത്തും ഇത്രയും പേര് നിങ്ങൾക്ക് സപ്പോർട്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് വിജയത്തിലേക്ക് തന്നെ കൊണ്ടുപോകാൻ കഴിയും. അതിന് നിങ്ങളുടെ ഇടപെടൽ പോലെ ഇരിക്കും. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് നല്ല ഉത്തരവാദിത്വ ബോധം വേണം. ഇപ്പം തന്നെ ഞാൻ നോക്കുമ്പോൾ ലഡുവായിട്ട് ഒരാൾ സ്റ്റുഡിയോൻ്റെ ബൂത്തിനകത്തേക്ക് പോവാൻ ഒരു ഉറുമ്പ് വന്നാൽ മതി, ഒരൊറ്റ ഉറുമ്പ് മതി ഈ എക്യുപ്മെൻറ്റ്സ് മൊത്തം നശിപ്പിക്കാൻ. അതുകൊണ്ട് അങ്ങനത്തെ കാര്യമൊക്കെ നല്ലോണം നോക്കുക. ആ അതാ കാര്യം, ആ ഞാൻ വിചാരിച്ചു ഇവിടുന്ന് കിട്ടുന്ന ഒരു സറൗണ്ട് സിസ്റ്റം കേട്ടു. ഓക്കെ, ഇനി എന്താ പാട്ട് പാടണം, പാടിയിട്ട് ഞാൻ കാരണം ഇവിടുന്ന് ആർക്കും ഒന്നും പറ്റരുത് കേട്ടോ. പാട്ടിന്റെ കരം കൊണ്ടല്ല, ആണെങ്കിൽ ശ്രദ്ധിക്കാൻ പാട്ടിന്റെ ബോളത്തിനിടയിൽ. അപ്പൊ ഞാനൊരു പാട്ട് എന്തായാലും പാടല്ലേ, അന്ന് സ്ഥിതിക്ക് പാടണ്ടേ. ചാപ്പൂസ് നമുക്ക് അത്രയും പ്രിയപ്പെട്ട ആളാണ്. എൻ്റെ മോനെ കൊണ്ട് ആദ്യമായിട്ട് പാട്ട് പഠിപ്പിച്ച ചാപ്പൂസാണ്. ഞാനൊരു പാട്ടുകാരൻ എന്നുള്ള ലേബിൾ അറിയപ്പെട്ടിട്ടും എനിക്ക് ഒരു പാട്ട് എൻ്റെ മോനെ കൊണ്ട് പാടിക്കാൻ ഫസ്റ്റില് പാടിക്കണം തോന്നി. കാരണം അവൻ പാടുന്നതിന് ഞാൻ കേട്ടിരുന്ന എനിക്ക് എന്താണ്